ഹായ് ചങ്ങായിമാരെ, ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ അപ്സ്റ്റയർ വീടുണ്ട് നിങ്ങൾ, സൂപ്പർ നല്ല വെറൈറ്റി എ ടൈപ്പ് വീടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് റൂഫിൽ സാധാ മണ്ണിൻ്റെ ഓടി വിരിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റ് കാരണം അഞ്ചെട്ട് ഓട് കാറ്റ് പിടിച്ച് നിലത്തേക്ക് വീണ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് എന്തെയാണ് ആ ഓടൊക്കെ മൂലോടൊക്കെ മാറ്റി കുറച്ച് ഓട് പൊട്ടിക്കെടുക്കണം, അതൊക്കെ മാറ്റി സെറ്റാക്കണേൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഫുൾ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിൽ പോയാലോ. ഈ ഓപ്പൺ ഡോർസ് ഒക്കെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സെറ്റ് ചെയ്യണം കേട്ടോ. റൂഫൊക്കെയാണ് ഫുള്ള് ഷീറ്റ്, സൈഡിൽ ഗ്രില്ല്, അപ്പോൾ എന്താണ് കാറ്റൊക്കെ കയറും ചെയ്യും, നല്ലൊരു എയർ സർക്കുലേഷന് തിരുമ്പേ നിൽക്കാൻ പറ്റും. അടിയിലൊക്കെയാണ് ടൈല് 40-ൻ്റെ സൂപ്പർ സെറ്റപ്പിലാണ് ഈ ഓപ്പൺ ഡോർസ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂഫ് ടോപ്പ് കയറണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഷീറ്റിന് ഇവിടെ ഒരു സ്ലൈഡിങ് കൊടുത്തിട്ട് ചെറിയ കേട്ടോ, ഇത് നീക്കിയാൽ ഈ ചെറിയ കാണുന്ന ഗ്യാപ്പ് കൂടെയാണ് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറാൻ പറ്റിയ ഒരു വഴി എടുക്കുന്നത്. കാവിപ്പൊടി ഇട്ട് കാണിച്ചു കൊടുത്താം. സിമെൻ്റ് ഇപ്പം ഈ മൂലോട് വെക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയ സിമെൻ്റ് എങ്ങനെ അറിയോ, 4 ചട്ടി തേപ്പിൻ്റെ പൊടിക്ക് 1 ചട്ടി സിമെൻറ്റ്. അതിക്ക് നമ്മളെ കാവിപ്പൊടി നല്ല ടോട്ടോ, ഈകളുടെ നല്ല സെറ്റായിക്കോട്ടെ. കളർ ഇങ്ങനെ ലെങ്കും മറിയണം, വേണമെങ്കിൽ അതിൻ്റെ ടോപ്പിൽ പിന്നെ നമുക്ക് പെയിൻറ്റ് വെച്ചു. വീടിൻ്റെ കോൺക്രീറ്റ് റൂഫൊക്കെ ഒരു എ ടൈപ്പാട്ടോ. ഒന്നാമത്തേതാ ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ, ഇതൊരു എ ആണ്. അതേപോലെ തന്നെ 2 ഇവിടെ കാണാൻ പറ്റും, 3 ആ കാണുന്നത്. അതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വീടിൻ്റെ സിറ്റ് ഔട്ട് പോർച്ച് വരുന്ന ഏരിയ കേട്ടോ. പിന്നെ ഒരു മെയിൻ ഏ കഷ്ണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ഇതാ നമ്മൾ ഈ കാണുന്നതാട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നല്ല ഹൈറ്റിലും ആണ്, അതേപോലെ തന്നെ കുത്തനെ ചെരിവാണ്. അപ്പം കാറ്റ് എവിടുന്ന പിടിക്കണമെന്നറിയോ, ആ കാണുന്ന ഏരിയ ഒക്കെയാ. ആ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് നല്ല താഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് അവിടുന്ന് കാറ്റിങ്ങനെ പെരും കാറ്റിങ്ങനെ വന്നു കണ്ട് നേരെ എന്താ ചെയ്യുക, ഈ മൂലയോടെ ഇളക്കിയതാണ്. കാരണം ഇവിടെ ആദ്യം തന്നെ ഫുള്ള് സിമെൻറ്റൊക്കെ ഇട്ടുകണ്. അപ്പോൾ ചില പണിക്കാരെന്താ വെച്ചാൽ ഈ റീവർക്കിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പെട്ടെന്ന് കയറി പണി ചെയ്യൂല, കാരണം ഇത് നല്ല ടെക്നിക്കലി കളിക്കേണ്ട വർക്കാണ്. ഇങ്ങോട്ട് നോക്കിയാണ്, ശരിക്കും ഇവിടെ എത്ര മൂലയോട് പോയിരുന്നറിയോ, ഒരു 5-6 മൂലയോടെ കേട് വന്നിട്ടുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടാണെങ്കിൽ പഴയ മൂലയോട് കൊണ്ടുവന്ന് ഒരു പെയിൻറ്റിങ്ങുകാരനെ കൊണ്ട് ഇതാ തലേ ദിവസമാണ് പെയിൻ്റ് അടിച്ചു. അതേപോലെ തന്നെ ഇതുമ്പോൾ കുറേ ഓട് പൊട്ടിക്കുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെയാണ് എമ്മാതിരി ചെരിവാ അറിഞ്ഞോ, ഇങ്ങോട്ട് കാണിച്ചാൽ മതി വല്ല ചെരിവാ. ഇവിടൊക്കെ ഓട് പൊട്ടിയാണ്, നമുക്ക് വേണമെങ്കിൽ ഈ മൂലയോട് മാത്രം മാറ്റിച്ചാൽ നമ്മളെ പണി ചെയ്യും. പക്ഷേ അത് കാര്യമില്ല, എടുക്കുമ്പോൾ വൃത്തിയിലുണ്ടോ, ഒരു ഓട് പൊട്ടിയൊക്കെ സ്ക്രാച്ചായി നിൽക്കണ്. അപ്പം ശരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ച് പോരാണ് വണ്ടിയത്. ഞങ്ങളിപ്പോൾ ഇനി എന്താ ചെയ്യണമെന്ന് തരാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കും, എല്ലാ തരികേടും ഇവിടെ ഉണ്ട്. കുമ്മായോ ഉണ്ടോ, എല്ലാം മൂലയോട് ഊരിയിട്ട് ഐറ്റിങ് ഒന്ന് സൂപ്പറായി കെട്ടുക നല്ലത്. കാരണം ഓടൊക്കെ ഇറങ്ങിയിക്കണ്, ഈ ഓടൊക്കെ ഇറങ്ങിപ്പോയി. കണ്ടോ സിമെൻ്റ് വയ്ക്കാം, ഇതൊക്കെ സിമെൻറ്റ് ഇട്ടതാണ്. കണ്ടോ ഒരു സാധനം അങ്ങോട്ട് എറിയരുത് കേട്ടോ, അവിടെ മറ്റേ പറകോളൻ്റെ ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഇതിന്ന് പറയാനുള്ള കാര്യം എന്താ പറയുക, സംഭവം ഒരു 2-3 മണിക്കൂറിൻ്റെ പണി ഉണ്ടാവുള്ളൂ, അത് നാക്കിൽ വൃത്തിയിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ഫുള്ള് സാധനം ഊരി, ഇനിയാണ് പണി എന്ത്, നമുക്ക് മൂല എങ്ങനെ കെട്ടിത്തുടങ്ങാമെന്നുള്ളതാണ് ഇനി കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, മണ്ണിൻ്റെ ഓട് വിരിക്കുന്ന ആൾക്കാർ നമുക്ക് മാർക്കറ്റിൽ 3-ാം നമ്പർ 4-ാം നമ്പർ എന്നൊക്കെ പറഞ്ഞ് ഓടൊക്കെ കിട്ടും. ചിലപ്പം വാർപ്പിൻ്റെ മുകളിൽ നമുക്ക് ലോക്കൽ ഓടൊക്കെ മതി, കാരണം ഓൾറെഡി സ്ലേവ് അല്ലേ, സ്ലേവിൻ്റെ മുകളിൽ ഡ്രസ്സൊന്നല്ലല്ലോ. എടുക്കുമ്പം മിനിമം 2-ാം നമ്പറെങ്കിലും ഉപയോഗിക്കണം കേട്ടോ, മറ്റെന്താ അറിയോ ഈ ചവിട്ടുമ്പോഹത്തിന് പൊട്ടിപ്പോവും. ചങ്ങായിമാരെ, മൂലോടൊക്കെ വെക്കുന്നതിന് മുമ്പുണ്ടല്ലോ ഇവിടെ കുറച്ച് പൊട്ടി ഓടനെ മാറ്റാണ്ട്, അത് മാറ്റാൻ വേണ്ടി പോകട്ടോ. അങ്ങോട്ടൊക്കെയാണ് ഡേഞ്ചറാണ് മക്കളെ. അപ്പോൾ എന്താ സംഭവം എന്നറിയോ, ഇത് വേറെ പണിക്കാർ വിരിച്ചോലും ഇവിടെ ഇല്ലാണ്ടല്ല, ഇത് കുറച്ച് റിസ്ക് കൂടും. അങ്ങോട്ടൊക്കെയാണ് നമ്മളെ കയറ്, അതേപോലെ തന്നെ നമുക്ക് ഒരു എന്ത് വേണം, നല്ല ഐഡിയ വേണം ഇവിടെ ചവിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഓടുകൾ വീണ്ടും വീണ്ടും കുറേ പൊട്ടിക്കുക എന്നല്ലാതെ പണിയുണ്ട് തീർത്ത് ഇമ്മ കയറാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ കയറ് ഊരൊക്കെ കെട്ടുക. ആരാ അവിടെ പാത്തിയിലൊക്കെ ഓടും പൊട്ടി നിറച്ചാണ്, പൊട്ടിയ ഓടിൻ്റെ ചണ്ടി ഇവിടെ വന്നിക്കണം. ഇങ്ങോട്ടൊക്കെയാണ് എന്താ ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം പാടേ, നമുക്ക് പാത്തിയിലുള്ള മണ്ണും എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ കയറുമ്പോൾ നിന്നുകണ്ട് സെറ്റ് ചെയ്ത് തരും എന്നാണ് പറയണത്. അപ്പോൾ ആദ്യം ഈ കയറെടുത്തിട്ട് ഊര കെട്ടണം കേട്ടോ, ഓരോ സ്റ്റെപ്പും സേഫ്റ്റിയിലായിരിക്കണം. ഒരു ഓട് വാങ്ങിച്ചോ, ഒരു ഓടിച്ചോ. ഇങ്ങനെ കേട് മക്കളെ, നാട്ടിൽ എല്ലാ പണി നടക്കണത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്തായിരിക്കും, സേഫ്റ്റിയിലായിരിക്കണം, ഒക്കെ സേഫ്റ്റി തന്നെ. ഇനി എന്താ ചെയ്യേണ്ടി അറിയോ, 2 കാലും വൈഡാക്കി വെക്കുക. വൈഡാക്കി വെച്ചിട്ടിതാ ഈ പൊട്ടി ഓട് ഇങ്ങനെ എടുത്തൊരു വലിച്ചെറിയാം. എന്നാ ഇത് നേരത്തെ ഇത് 3/4 കിട്ടും. ഓക്കെ നെക്സ്റ്റ് ഓടി ഓടി ഓടി, വീർച്ചത് കറക്റ്റ് താളം പോരട്ടെ വല്ലേ. അയ്യ പിടിച്ച് ഇതുകൊണ്ട് പൊന്തിക്കുക, യെസ് വെച്ച്
തട്ടി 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 സെറ്റ് ഇപ്പോൾ ഓടി വീഴ്ത്തതൊക്കെ ലോക്കുമ്പോൾ ലോക്ക കൈ നിൽക്കുന്നുണ്ട്. ഓൾക്ക് മറ്റേ ഐഡിയ കിട്ടിയില്ല. ഇനി നമ്മൾ ഫുള്ള് വെയിറ്റ് ഓടുമ്പോൾ കൊടുക്കാൻ പാടില്ല. ഇതാ കയ്യിലും വേണം, കൈ എവിടെയും വെക്കുക, പിന്നെ കാലിലും. അപ്പം ഇതേത് തരം ഓടായിക്കോട്ടെ പ്രശ്നം ഉണ്ടാവില്ല. സെറ്റ് പണി. ഇപ്പം ഞങ്ങൾ ഈ കാണുന്ന സൈഡത്ത് ഉടക്കം പൊട്ടിയാൽ മാറ്റിട്ടോ. പിന്നെ ഈ കാണുന്ന ഉടക്കം നമുക്ക് എന്ത് ചെയ്യുക, കൂടെ മൂലയുടക്കം മാറ്റാൻ മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ ഇവിടെ പൊട്ടി ഉണ്ടോക്കിയാൽ കാൽമേൽ നല്ല ദമ്പ് ചവിട്ടി പിടിച്ചിട്ടോ. ബാക്കി ഞാൻ ഇവിടെ ബാലൻസ് കൊടുത്തോളാം. ദമ്പ് ഇവിടെ കോണി വെക്കാൻ പോലും കഴിയില്ല. അമ്മമാരി ഏരിയ അല്ല. ഓക്കെ ഓക്കെ. ഒന്നും ഉണ്ടായിട്ടല്ല, എടുക്കണേരെ ഭാഗമായിട്ട് വൃത്തിയാക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതൊന്നും നമ്മളെ എഗ്രിമെൻറ്റിലുള്ളതല്ല. അവർക്ക് ഒരു ഓട് വികരുതിട്ടോ. കയറ് പറഞ്ഞാൽ ഒന്നിക്ക് രണ്ടിൻ്റെ കെട്ടാ. ഇങ്ങനെ തിരിച്ചിട്ടുണ്ടല്ലോ, കെട്ട് നേരെ അതിനുള്ളിൽ കൂടെ കെട്ടുകൊണ്ട് മറിച്ച് കണ്ട് കെട്ടി വെക്കാണ്. നീ ഓടണം അല്ല ദൂരത്തെ. ഇത് പെയിൻറ്റിങ്ങിൽ ഒട്ടിക്കണില്ലേ. എത്തായി പണിക്കാർ, ഏക്ക ഇത് ചെരുവ് കൂടിയോണ്ടാണ് പണിക്കാർ കണക്കുണ്ടാക്കി വിരിച്ചേ. ഓല പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പട്ടിയ. ഓ വെയിൽ വെയിൽ മക്കളെ വെയിൽ. പണിക്ക് പോലൊന്നൊരു വെള്ളമല്ല കേട്ടോ. എന്തെങ്കിലും പഠിച്ചിട്ട് നല്ല ജോലി നേടാൻ നോക്കി മക്കളെ. പണിക്ക് പോയിക്കാണെങ്കിൽ ഇങ്ങനെ നടക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. പെയിൻ്റ് ഒട്ടി പിടിച്ച്. അപ്പോൾ കാല് വിടക്കുക. ഈ രണ്ടോട് പൊന്തിച്ചിട്ട് ഓടിൻ്റെ ലോക്കൊക്കെ ലോക്കുമ്പോൾ കയറിക്കുക. ആ അവസാനത്തെ വരി ഉണ്ടോ, അവസാനത്തെ വരി മൊത്തം തൊള്ളർന്ന് നിൽക്കണം. എന്തിനാണെന്നറിയോ, ഇതാ ഇതൊക്കെ ലോക്കുമ്പോൾ കയറിക്കണേ. അത് തട്ടി വെച്ചെടുത്താൽ മതി വരി ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക. ഇനി മൂലക്കാൻ കേട്ടോ, പരിപാടി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഇനി കുമാരത്തോളി കുമാരത്തോളി സുറ സുറ ഇനി ഇവിടുന്ന് വെക്കാൻ വേണ്ടി പോ. ഇനി വെപ്പ് തുടങ്ങാൻ വേണ്ടി പോണേ. മൂലോട് വെക്കുക എന്ന് പറഞ്ഞാൽ അറിയില്ലേ, സിമ്പിൾ പരിപാടി. ഓട് മാറ്റാനാ പണി, മൂലോട് വെക്കലൊരു പണിയല്ല. ഞങ്ങളെ വർക്ക് ഏകദേശം ഇവിടെ തീരാനായിക്കണേ. അപ്പോൾ ഞങ്ങൾ ചെയ്ത കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. ഈ സൈറ്റിക്ക് നമ്മൾ പണി കാണാൻ വരുന്ന സമയത്തുണ്ടല്ലോ. ഇതാണ് ഇപ്പോൾ സെൻറ്റർ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അഞ്ചാറ് മൂലോട് ഇനി ഇവിടെ കാറ്റ് പിടിച്ചുകാണ്ട് വീണ് പോയത്. സിമെൻറ്റൊക്കെ അതൊക്കെ ഉണ്ട്, സിമെൻറ്റ് വന്നൊക്കെ ഇളകിയിട്ട് നല്ല കാറ്റാട്ടോ. അതിന് മെയിൻ കാര്യം എന്താ വെച്ചാൽ ആ താഴത്തെ കുണ്ടുന്നൊക്കെ കാറ്റും കേട്ട് കയറി വന്നിട്ട്, കാരണം ഈ വീടിൻ്റെ കാട്ടി ഹൈറ്റിലെ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാലും ഇവിടെ നല്ല കാറ്റ് താഴത്തു നിന്ന് വരുന്നുണ്ട്. ഇപ്പം കുറച്ച് മൂലോട് ഇങ്ങോട്ട് വീണ്, കുറച്ച് മൂലോട് അങ്ങോട്ടൊക്കെ വീണെടുക്കിയ ഇനി. അപ്പോൾ ഞങ്ങളെന്താ ഇതെന്ന് അറിയോ, ശരിക്കും നമുക്ക് വേണമെങ്കിൽ ആ വീണ മൂലോട് മാത്രം എടുത്തുകൊണ്ട് അവിടെ പാച്ച് വർക്ക് ചെയ്താലും ഇവിടെ പണി തീരും, പെട്ടെന്ന് കയ്യും ചെയ്യും. ഞങ്ങളെന്താ ട്ടീ ഒരു വൃത്തിയൊക്കെ വേണ്ടേ. അവിടുന്ന് ബാക്കിയുള്ള ഫുള്ള് മൂലോട് അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് ഊരി. കാരണം ഈ കാറ്റ് പിടിച്ചതിന് ശേഷം ബാക്കിയുള്ള മൂലോടിനൊക്കെ എന്തുണ്ടെന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞ് വളഞ്ഞ് കെടുക്കിയതിന് ഫുള്ള് അങ്ങോട്ട് ഊരി. ഇപ്പോൾ ഏകദേശം ആ തലക്കെന്ന് ഇങ്ങോട്ട് 18-ാമത്തെ പീസാണ് ഈ കാണുന്നത്. 18 പീസ് നല്ല അടിച്ചുപൊളിയാക്കി സിമെൻറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ലാസ്റ്റ് പറഞ്ഞുതരാം, ശരിക്കും ഈ വീടിൻ്റെ ടോപ്പ് ഈ ഒരു റൂഫ് ഉണ്ടല്ലോ, ഈ ഒരു ഏട്ടയപ്പമ്മിൽ ഓടി വിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് വിരിച്ച ആൾക്കാരുണ്ടല്ലോ, ആ തലക്കെന്നാണ് തുടങ്ങിയത്. ആ തലക്കെന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് കാണാം, നമുക്കവിടെ ജോയിൻറ്റ് കാണാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ വിരിച്ച് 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 അവിടെ വരെ കൊണ്ടുപോയിട്ട് അവിടെ തീർത്തിട്ട് അയക്കൂടെ ഇറങ്ങിക്കാണ് അന്ന് ചെയ്തത്. കാരണം അന്നൊക്കെ ഹൈറ്റൊക്കെ കിട്ടിക്കാണ്ടല്ല ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, കാരണം നമുക്കവിടെ ഹൈറ്റ് അതേപോലെ ഇനി അവിടെ ചവിട്ടി സാധനം കൊണ്ടുവരാൻ അയക്കൂടെ ഇറങ്ങാനൊന്നും കഴിയില്ല. ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വെച്ച് വെച്ച് വന്ന് ഇപ്പോൾ അവസാനം എന്താട്ടി ഇവിടെ എത്തിയപ്പോൾ ഉണ്ടോ, ഇത് നമ്മളൊന്നും തൊടാത്ത സാധനം കേട്ടോ. ഇതിന് കാറ്റൊന്നും എന്താ ചെറു ഇങ്ങനെ ഇളക്കം മാത്രമേ ഉള്ളൂ, ഇതൊന്നും ചെയ്തില്ല. ഇവിടെ എത്തിയപ്പോൾ 2-ഇഞ്ചിൻ്റെ ഗ്യാപ്പ് നിന്ന്. ഇനി ഇവിടെ ചെറിയൊരു പീസ് വെക്കണമെങ്കിൽ നമുക്ക് ചെറിയൊരു പീസ് വെക്കാം, പക്ഷേ ചെറിയ പീസിൻ്റെ ആവശ്യമില്ല. അത് സിമെൻറ്റുമ്പോൾ തന്നെ നമ്മൾ കാവിപ്പൊടി കെട്ടല്ലേ, സൂപ്പറാക്കി നല്ല സെറ്റിലിപ്പം ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോകണേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം. ഇവിടേക്ക് ഇനി ഇപ്പോൾ നമ്മൾ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ ചെരിവ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഓടി വിരിക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് വെയ്യാലും കുമ്മായം ഉണ്ടാക്കി കൊണ്ടോ, നല്ല സെറ്റപ്പിൽ പണിയെടുക്കുക, എന്നാൽ കാറ്റൊന്നും പിടിക്കില്ല. ഇതിപ്പോൾ കണ്ടോ, ഇവിടെ ഇനി ഗ്രൗട്ടും പാടെ വെക്കാണ്ട്, ഇതാ ഇതൊക്കെ ഇവിടെ ഇളകിയിട്ടുണ്ടോ, അതൊക്കെ വെച്ചിട്ട് ഇറങ്ങുള്ളൂ. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ടത് ഞങ്ങൾ ചെയ്തതെന്താ വെച്ചാൽ, തലേകെട്ടാട്ടോ ഒരു ഓടിതാ ഒരു ഓട് ഇവിടെ വെച്ച് അടുത്ത മൂലോട് വെക്കുന്ന സമയത്ത്, ഇത് പല തരായി മൂലോടാണ്, ഒരേ കമ്പനീൻ്റെ ഒരു മൂലോടനാവുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ഈ മൂലോടിന് ഇവിടെ സിമെൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തലേകെട്ടൊക്കെ കെട്ടിയിരിക്കുന്നു നല്ല സൂപ്പറായി കണ്ട്, കാരണം ഇനി ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അപ്പം ആ സ്ഥിതിക്ക് പണി ഇങ്ങനെ ഉണ്ട്. എനിക്ക് ആ കുമ്മായി ഉണ്ടായി കാട്ടിയാ ലാസ്റ്റ് തന്നെ മൂലോട് മേലെ ഇരിക്കണം കേട്ടോ. മൂലോട് മേലെ ഇരുന്നിട്ടാണ് ഇവിടെ പണി എടുക്കണത്. ഉണ്ടോ ഉണ്ടാ ആയി വാ, ഒരു ഉണ്ടോക്കിയാണ് കൈക്ക് കിട്ടി. അത് വല്ല പൊടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റി നോക്കിയാണ്, നല്ല സെറ്റ് ആയി. നല്ല സിമെൻറ്റ് അതിനുള്ളിലിട്ട് നിറച്ചിന് കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ വെറുതെ ഈ രണ്ട്
ഓട് കൂട്ടിക്കൊണ്ടെന്ന് വെച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ സിമെൻറ്റ് ഇട്ടൊരു കാര്യമില്ല, ഉള്ളിൽ നിന്ന് നിറഞ്ഞു വരണം. അപ്പോഴേ നമ്മൾ ചെയ്യുന്ന വർക്കിന് എന്തുണ്ടാവുള്ളൂ, കാര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്തേ ഇത് കഴിഞ്ഞാലും മക്കളെ ഹോട്ടലിൽ പോയി നല്ല സൂപ്പർ പൊറോട്ട ഉണ്ട് കേട്ടോ. അയ്യവ ഒന്നും പാടാട്ടിയ, നല്ല പൊറോട്ടയും സൂപ്പർ മുട്ടക്കറിയും. ഉച്ച ആയിക്കാണെങ്കിൽ നമുക്ക് നല്ലൊരു അടിച്ചുപൊളി ബിരിയാണി എന്നാൽ അടുത്ത പണി ഉണ്ട് കേട്ടോ. കക്കൂസും കുയിൽ ഒരു രണ്ട് ചുമര് പാർട്ടീഷൻ തിരിച്ച് ഒരു രണ്ട് ചുമര് തേക്കാണ്ടത് കഴിഞ്ഞിട്ട് അവിടേക്ക് പോകാൻ നിൽക്കാണ്. ഇത് ചെറിയ പണിയല്ലേ. വെറ്റേ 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 മച്ചാനെ കയറ കെട്ടിച്ചോ, ഒരാൾ കയറ കെട്ടിച്ചോളി. ഇനി ഉണ്ടോ എന്നാ ഒരു രണ്ടുണ്ടുമ്പോടെ എന്നാലും സാധനം സീറ്റിങ് സെറ്റായിട്ടോ. അയ്യവ ഉണ്ടൊക്കെ ഫുള്ളവിടെ ചുമരുകളാക്കി ചെയ്യുക. ഓടിയും കൊയ്യിപ്പിക്കരുത്, വൃത്തികേട് എന്ന് പറഞ്ഞ സാധനം ഓടി ആക്കരുത് കേട്ടോ. ഉണ്ടാക്കിയണി ഈ ഒരു ക്രിട്ടിക്കൽ ഏരിയയിൽ ഇപ്പം ചട്ടകത്തുമ്മൽ ഇങ്ങനെ നിൽക്കലല്ല. ആദ്യം കൈകൊണ്ട് ഗ്ലൗസ് ഇട്ടുകൊണ്ട് ഇതേപോലെ ഷെയ്പ്പ് ആക്കുക. ഷെയ്പ്പ് ആക്കിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ചട്ടകത്തെ കളിപ്പിക്കുക. എന്തേ ഇങ്ങിട്ടുണ്ട് ഓടിച്ച് കാണിച്ചരാ കാണിച്ചരാ സെറ്റ്. ആ പിന്നെ ഒരു പണിയൊന്നു തന്നെ തൃശ്ശൂർ ഒരേ കിണറില്ലേ ഓട് വെച്ച് കെട്ടാൻ പോയാലോ. ഐശ ഉണ്ടാകോ ഏ പണി ഇതാവട്ടെ നല്ലതുണ്ടോ, ചിലപ്പോൾ മണ്ണൊക്കെ എടുക്കാണ്ടാവും. ഇറങ്ങാൻ നിശ്ചയമില്ലാച്ചിരിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഒന്നിക്കൊന്നിൻ്റെ കയർ ഊരൊക്കെ കെട്ടിയാണ്ട് മൂലം കൂട്ടി കെട്ടിയാൻ ഇറക്കും. ആർത്ത് പേടിക്കണ്ട, കെട്ട് നമ്മളെടുത്ത് എത്ര ഉണ്ടടാ. അപ്പം റെഡി. അപ്പം ഇതൊക്കെയാണ് മക്കളെ. ഇതിൽ നിങ്ങൾക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്താ പറയുക, നമ്മളെ നാട്ടിൽ എവിടെ നോക്കുകയാണെങ്കിലും പണികൾ പല തരായി ഉണ്ട്. പക്ഷേ എല്ലാ തരായി പണികളും ആരും വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നില്ല. ഞങ്ങൾ കാണിക്കണ നോക്കണ്ട, നമ്മൾ അതിനാത്രം റിസ്ക് എടുത്തിട്ടൊക്കെയാണ് കാണിക്കുന്നത്. കേട്ടോക്കിനി ഞാൻ മൂന്നാം കൂട്ടണിക്കാം. ഇതങ്ങനെ സെറ്റാ കൂട്ടോ. അവിടുന്ന് കേട്ട് കാണിച്ചു കൊടുക്കടാ സാധനം പറ്റേ കണ്ടോ. 10-20 മൂലോട്ടെ വെച്ച് ഈ ചെറിയ ജോയിന്റിൽ എന്തായിട്ട് ഈ സിമെന്റ് മാത്രം വെച്ച് സെറ്റാക്കി. കാരണം ഇവിടെ ഷോ ഉണ്ടാവില്ല, ആൾക്കാർ കാണാത്ത ഏരിയാണ്. ഇനി നമ്മൾക്ക് വേണം പണി തീരും, പക്ഷെ നമ്മൾ തീർക്കൂല. ഗ്രൗട്ട് കൂടെ പേസ്റ്റ് ഇതാ, ഇത് ഗ്രൗട്ടിൻ്റെ കാവ്യപ്പൊടി കൂട്ടിയ പേസ്റ്റ്. ഇത് എന്തിനാണെന്നറിയോ, ഈ പഴയ മൂലോടുണ്ടല്ലോ ഇവിടെ വരെ വന്നേ, ഇതിന് സിമെന്റിന് വല്ല കംപ്ലൈൻ്റ് ഇല്ല, ചെറിയ ക്രാക്ക് വന്നിക്കണ്. ആ ക്രാക്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതാ ഇങ്ങനെയുണ്ട് വലിച്ചിട്ട് ഇനി ഒടുക്കാ കാറ്റ് പിടിക്കുക, ഒടുക്കാ കാറ്റ് പിടിക്കുക. സെറ്റ് ഇവിടൊക്കെ ഇട്ടിട്ട് ഇറങ്ങുള്ളൂ, ഇവിടൊക്കെ ഇടും, എല്ലായിടത്തും ഇടും. ഇതാ ഈ ക്രാക്ക് ആയോടത്ത് കൂടെ ഒന്നും വളർക്കാൻ പാടില്ല. ശരിക്കും മൂലോട് വെക്കുന്ന സമയത്ത് ഈ തലയെക്കെട്ട് മസ്റ്റാ. പല തരായി മൂലോട് ജോയിൻറ്റ് കറക്റ്റായി നിൽക്കൂല, ആൾക്കാരോട് പറഞ്ഞാൽ കേൾക്കൂല. നിങ്ങൾ തലയെക്കെട്ട് കെട്ടിക്കോളി, വൃത്തി പോകൂല കേട്ടോ. പൂപ്പൽ വരും പായാൽ വരും എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും തലയെക്കെട്ട് കെട്ടൂല. പക്ഷെ നമ്മളിവിടെ സൂപ്പറാക്കി കെട്ടി കൊടുക്കണ്ടേ, കാരണം ഇനി ഇത് കാറ്റ് പിടിക്കാൻ പാടില്ല. ഇവിടെ ഓടി ഒരു കുഴപ്പമില്ല കേട്ടോ, ഇവിടെ ഓടി കാര്യമായിട്ട് ഒരു കുഴപ്പം ഓടില്ല. ഫുള്ള് പണി സെറ്റ്, ഫുള്ള് പണി. ആ കോണി ചെയ്തേ, കോണി കൈവയ്യടാ, കോണി കൈവയ്യേ. കൊഞ്ചം കൊഞ്ചം ഈ കോണിൻ്റെ ഈ പൈപ്പ് നിൽക്കുന്നത് പോടുമ്പലാ, നമ്മൾ അറിയാൻ പാടില്ല. വെല്ലെ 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 ഇപ്പുറത്ത് വെച്ചിട്ട് എപ്പടി സൂപ്പർ വേല. മക്കളെ ഈ ഡേഞ്ചർ വർക്കുണ്ടല്ലോ. ഞങ്ങൾ ഈ സൈറ്റിലേക്ക് വന്ന സമയത്ത് ഏകദേശം 8:30 ഇവിടെ വന്നപ്പം ഇതിന് പോയിന്റ് ചെയ്യാനുള്ള പൊടിയില്ല. സ്വന്തം നാട്ടിൽ പോയിട്ട് വീണ്ടും 2 ചാക്ക് പൊടി ആപ്പ കൊണ്ടുവന്ന് 9:30 തുടങ്ങിയ പണി. ഒരുപാട് ഓട് പൊട്ടിനി, അതൊക്കെ മാറ്റി സെറ്റാക്കി ഈ ലെവലിൽ 10-25 മൂലോട് വെച്ചെടുത്തു. സമയം എത്ര വയ്ക്കണി, 11:45 വർക്ക് കഴിഞ്ഞ് നമ്മൾ പോകുന്ന നിൽക്കാം, ഫുള്ള് ഫിനിഷായി. പിന്നെ ഇതിൻ്റെ കൂലി എത്രയെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് 3000 രൂപ കൂലി കൂട്ടോ. കാരണം നമ്മൾ 3 ആളുണ്ട്, കാരണം ഹൈ വർക്കാണ്, നഷ്ടമൊന്നുമില്ല ആർക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലും എന്താ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം കണ്ട ഗ്രൂപ്പിലൊക്കെ ചവിട്ടി കയറ്റി കളി.